Hi friends, welcome back. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് റമദാൻ സ്പെഷ്യൽ ബീഫ് ചട്ടി പത്തിരിയുടെ റെസിപ്പിയാണ്. എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പി ആയിരിക്കും. എങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ചട്ടി പത്തിരി തയ്യാറാക്കുന്നത് നോക്കിയാലോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ അര കപ്പ് മൈദയും അര കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇളം ചൂടുള്ള വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കൈ ഉപയോഗിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് വേണം കുഴച്ചെടുക്കാൻ. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോഴേക്ക് ഫില്ലിങ്സ് തയ്യാറാക്കാം. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ച് ജിഞ്ചർ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഗാർലിക്കും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 3 മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കുള്ള മസാലകൾ ആഡ് ചെയ്യാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരുപാട് സ്പൈസി ആയിട്ട് ചെയ്യുന്നില്ല. നോമ്പ് തുറക്കുന്ന സമയമായതുകൊണ്ട് കറിവേപ്പില, പച്ചമുളക് എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ബീഫ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീഡിയോയുടെ ഈ ഒരു ഭാഗം എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായതാണ്. ബീഫ് മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. കറിയിലെ ബീഫാണ് എടുത്തിട്ടുള്ളത്. ഇനി സെപ്പറേറ്റ് നിങ്ങൾ കുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്തിട്ട് വേവിച്ചെടുത്താൽ മതി. ഇതിലേക്ക് മല്ലിയില, പുതിനയില നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരുപോലെയുള്ള 6 ബോൾസാക്കി എടുക്കുക. എന്നിട്ട് പത്തിരി പ്രസ്സിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കുക. റൗണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഏത് പാനിലാണോ നിങ്ങൾ ചട്ടിപ്പത്തിരി തയ്യാറാക്കുന്നത് ആ ഒരു വലിപ്പത്തിൽ വേണം പരത്തിയെടുക്കാൻ. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ആണ് നമ്മൾ ചുട്ടെടുക്കേണ്ടത്. ഒരുപാട് കുക്കാവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതിയാവും. ഇനി വേണ്ടത് 4 മുട്ട, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, 1/4 കപ്പ് പാൽ. ഇത്രയും ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പാനിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. പത്തിരി ബാറ്ററിൽ മുക്കിയിട്ട് പാനിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ ഒരു പത്തിരിയും കൂടെ വെച്ച് കൊടുക്കാം. ആദ്യത്തെ ലെയർ ഒന്ന് കട്ടിയിൽ വേണം നമ്മൾ ചെയ്യാൻ, എങ്കിലേ പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്യാൻ കഴിയുള്ളൂ. ഇനി ഇതിൻ്റെ മുകളിൽ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ബാറ്ററിൽ മുക്കിയിട്ട് വെച്ച് കൊടുക്കുക. വീണ്ടും ഫില്ലിങ്സ് വെക്കുക. ഇതുപോലെ എത്ര ലെയർ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ലെയർ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ മുട്ടയുടെ കൂട്ട് ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കാം. താഴെ ഒരു പാൻ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വേണം സോസ് പാൻ വെച്ച് കൊടുക്കാൻ. മീഡിയം ഫ്ലെയിമിൽ 15-20 മിനിറ്റ് ഇത് കുക്കാവാൻ ആവശ്യം വരും. ഇപ്പോൾ ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചട്ടിപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഒന്ന് ഫ്ലിപ്പ് ചെയ്യുക. താഴെ ഒന്ന് മുരിഞ്ഞ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കണം. ഞാനിവിടെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം നല്ലൊരു റംസാൻ റെസിപ്പി ആയിട്ട്. താങ്ക് യു.